ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിത്യ മാതാജി, വന്ദന മാതാജി, പ്രിയങ്ക മാതാജി, ഉഷ മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. വിജയലക്ഷ്മി മാതാജി വീഡിയോ ഓൺ ആക്കണേ. ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ വീഡിയോ ഓൺ ആക്കണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജി സ്റ്റഡി ക്ലാസ്സിൽ എല്ലാവരും വരുന്നില്ല, കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. സാരില്ല മാതാജി, ആഗ്രഹമുള്ളവർ മതി, നിർബന്ധമില്ല. സ്റ്റഡി ക്ലാസ് ആഗ്രഹമുള്ളവർ മതി കേട്ടോ. സ്വന്തമായിട്ട് പഠിക്കണം എന്നുള്ളവര് സ്വന്തമായിട്ട് പഠിച്ചോട്ടെ, നമുക്ക് വിരോധമില്ലല്ലോ. ഓക്കെ, കുഴപ്പമില്ല. എല്ലാവരും കയറിയോ? എത്ര പേരുണ്ട് നമ്മുടെ ക്ലാസ്സില്? 17. ലോക്ക് ചെയ്യാൻ പറ്റുമോ? മുതൽ അറ്റൻഡൻസ് ഉണ്ടല്ലോ അല്ലെ? അറ്റൻഡൻസ് ഇടണം. 17 പേര് അല്ലെ? 17 പേരില് 17 അല്ല മാതാജി, കൂടുതലുണ്ടാവും നമ്മളെ ക്ലാസ്സിൽ. ഇപ്പൊ ഭാരതി മാതാജി വന്നിട്ടില്ല. രാജലക്ഷ്മി മാതാജി വന്നിട്ടില്ലല്ലോ. അതെ, അപ്പൊ 17 അല്ല മാതാജി, കൂടുതൽ ആളുണ്ട്. 19 ആണെന്ന് തോന്നുന്നുണ്ട്. അല്ല, ഗ്രൂപ്പിലുള്ളതനുസരിച്ച് ഞാൻ പറയുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എത്ര ശ്ലോകം വരെ എടുത്തത്? 14 ശ്ലോകമായി മാതാജി. 14 ശ്ലോകം വരെ എടുത്തത് അല്ലെ? 14 ശ്ലോകത്തില് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? 14 ശ്ലോകത്തില് 1-ാമത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്രന്റെ എന്താ പറഞ്ഞ, എന്ന് ചോദിക്കുന്നതായിട്ടാണ് 1-ാമത്തെ കണ്ടത്. 2-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ആ ദുര്യോധന ആശങ്കയോട് കൂടിയിട്ട് ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ചെന്ന് സ്ഥിതികളെ കുറിച്ചൊക്കെ വിവരിക്കാൻ ആരംഭിക്കുന്നതായിട്ടാണ് നമ്മൾ 2-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. 3-ാമത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? ദൃഷ്ടദുമ്നനെ കുറിച്ചിട്ട്, അതായത് ആ സൈന്യത്തിനെ കുറിച്ചിട്ട്, ശക്തമായ സൈന്യവ്യൂഹത്തെ കുറിച്ച് ദുര്യോധനൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. പിന്നെ ഭീമന്റെയും അർജുനനും ഒക്കെ ശക്തിയുള്ള, അവരെ പോലുള്ള ശക്തിയുള്ളവര് ഇവിടെ ഉണ്ടെന്നുള്ളത് ദ്രോണാചാര്യരെ ഓർമ്മിപ്പിക്കുന്നതായിട്ട് 4-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത്. പിന്നെ ആരൊക്കെയാണ് സൈന്യത്തിൽ ഉള്ളതെന്ന് പരിചയപ്പെടുത്തുന്നതായിരുന്നു ബാക്കി പറഞ്ഞ ശ്ലോകങ്ങൾ അല്ലെ? ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പറയുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. 9-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തനിക്ക് ജീവൻ പോലും സമർപ്പിക്കാൻ തയ്യാറായിട്ട് കുറെ യോദ്ധാക്കള് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഭീമൻ സംരക്ഷിക്കുന്ന പാണ്ഡവ സൈന്യത്തെ കുറിച്ച് പറഞ്ഞു. അത് എങ്ങനെയാണെന്നുള്ളത് അല്ലെ? അളവറ്റതാണ് എന്ന് പറഞ്ഞു. നമ്മളെ സൈന്യത്തിന്റെക്കാളും എന്താ പറയാ, പരിമിതമായിട്ടുള്ളതാണ് ഭീമന്റെ സൈന്യം എന്നാണ് ദുര്യോധനൻ പറഞ്ഞത്.
പിന്നെന്താ പറഞ്ഞത്, എല്ലാവരും ഭീഷ്മരെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കണമെന്ന് ദുര്യോധനൻ നിർദ്ദേശിക്കുന്നതായിട്ടാണ് ഞങ്ങള് 11ാമത്തെ ശ്ലോകത്തില് കണ്ടത്. പിന്നെ 12ാമത്തില് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ദുര്യോധനൻ എല്ലാവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ദുര്യോധനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് അവരൊന്ന് ഉത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആര് ശംഖൂതുന്നത്? ഭീഷ്മൻ എന്ന് പറഞ്ഞു. പിന്നെ അവിടെ കോലാഹലായിട്ടുണ്ട്. പിന്നെന്താ പറഞ്ഞ, വെള്ളക്കുതിരകളെ കുറിച്ച് പറഞ്ഞു അല്ലെ? വെള്ളക്കുതിരകളെ ചേർത്ത് രഥത്തില് കൊണ്ട് അർജുനനും തന്റെ ശംഖെടുത്ത് അർജുനനും ഭഗവാനും ശംഖെടുത്തതും കണ്ട്. അതുവരെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. 14 ശ്ലോകം വരെ നമ്മൾ എടുത്തത് അല്ലെ? ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഇതില് നമ്മള് പ്രധാനമായിട്ടും പറഞ്ഞ കാര്യങ്ങള് ഒന്ന് 5 വിഷയങ്ങൾ പറഞ്ഞു അല്ലെ? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞത്? 5 വിഷയങ്ങള്: ജീവാത്മാവ്, കാലം, പ്രകൃതി, കർമ്മം. കാലം, പ്രകൃതി, കർമ്മം ഇത് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറെന്താ പറഞ്ഞത്? ഒന്നാമത്തെ ശ്ലോകം വളരെ ചന്ദന മഹാരാജാവിന്റെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞു. അത് കുരു ഫാമിലിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട, അതിൽ മാമക എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കായിട്ടാണ് പറയുന്നത്. കാരണം ആ സ്വാർത്ഥതയായിട്ടാണ് അത് കാണിക്കുന്നത് നമ്മള്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. മാമക എന്ന് പറഞ്ഞാല് ആ സ്വാർത്ഥത ആണ് അവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ വന്നിട്ട് പിന്നെന്താ പറഞ്ഞത്? മെയിനായിട്ട് പറഞ്ഞത് പിന്നെ ഭഗവാന്റെ പേരുകൾ ഏതൊക്കെ പറഞ്ഞു നമ്മളിപ്പോ? ഇത്രയും പഠിച്ചു. ഭഗവാന്റെ ഏതൊക്കെ പേര് പഠിച്ചു? ഋഷികേശൻ വന്നു. ഋഷികേശൻ എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ടാണ് ഭഗവാനെ ഋഷികേശൻ എന്ന് പറയുന്നത്. അച്യുതം വന്നിട്ടില്ല അല്ലെ? മാധവൻ വന്നോ? 14 മാധവൻ വന്നു. മാധവൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കണത്? മാധവൻ എന്ന് വെച്ചാല് ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് ഭഗവാൻ എന്ത് വിളിക്കുന്നത്? മാധവ എന്ന് പറയാനായിട്ട് കാരണം ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് അല്ലെ? അതുകൊണ്ട് മാധവൻ എന്ന് വിളിക്കുന്നത്. പിന്നെ വന്നിട്ട് മാമക്കയുടെ പ്രാധാന്യം നോക്കിക്കോളാം. എന്റെ മക്കൾ. കാരണം മാമക്കയുടെ പ്രാധാന്യം എന്താ പറയുന്നത്? മാമക എന്റെ മക്കൾ. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ മാമക്ക എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രം എന്താ ചെയ്യുന്നത് പറയുന്നത് അവിടെ? എന്റെ മക്കള്, അത് എന്റെ മക്കളെ കുറിച്ചാണ് അവിടെ പറഞ്ഞത്. അതായത് കൗരവരുടെ ആ ഒരു അവകാശം തന്നെ അവിടെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. കൗരവരല്ല, പാണ്ഡവരുടെ. അപ്പൊ എന്റെ ഒരു വംശം എന്ന് പറയുന്നത് ആരുടെയാണെന്ന് പറയുന്നത്? എന്റെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്, പാണ്ഡവരുടെ അല്ല എന്നുള്ളതാണ് അവിടെ. അപ്പൊ യഥാർത്ഥ അവകാശികളാണ് പാണ്ഡവരും. പക്ഷെ അവർക്കായി അവകാശം നിഷേധിച്ചുകൊണ്ട് തന്റെ മക്കൾക്ക് മാത്രമാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അതാണ് അവിടെ മാമക എന്ന് പറയുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര അത് പറയാനൊരു കാരണം കൂടിയുണ്ട്. നമുക്കറിയാം ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറഞ്ഞത് അല്ലേ? ആ കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്നത് ധർമ്മഭൂമിയാണ്. ആ ധർമ്മഭൂമിയിൽ എന്ത് മാത്രമേ വിജയിക്കുള്ളൂ? ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അപ്പോ ഈ പാണ്ഡവര് യുദ്ധം ചെയ്യുന്നത് അവരുടെ അവകാശത്തിന് വേണ്ടിയിട്ടാ. പക്ഷെ കൗരവര് യുദ്ധം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അവരുടെ അവകാശത്തിന് വേണ്ടിയിട്ടല്ല. ഈ പാണ്ഡവര് യുദ്ധം ചെയ്യുന്ന ധർമ്മത്തിന് വേണ്ടിയിട്ട്, അവരുടെ അവകാശത്തിന് വേണ്ടിയിട്ടാണ് ആര് യുദ്ധം ചെയ്യുന്നത്? പാണ്ഡവര് യുദ്ധം. പക്ഷെ കൗരവര് യുദ്ധം ചെയ്യുന്നത് അധർമ്മമായിട്ടാണ് അവിടെ യുദ്ധം ചെയ്യുന്നത്. അധർമ്മമാണ് അവിടെ ചെയ്യുന്നത്. കാരണം അവരുടെ അവകാശം പിടിച്ചു വയ്ക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അത് ആർക്കറിയാം? ധൃതരാഷ്ട്രക്ക് അറിയാം. അതുകൊണ്ടാണ് അവിടെ ധൃതരാഷ്ട്ര ആ
എന്റെ മക്കള് എന്ന് എടുത്ത് ചോദിക്കാൻ കാരണം എന്ത് സംഭവിക്കുന്നുള്ളതിന് ഒരു പേടി ആർക്കുണ്ട് അവിടെ? ധൃതരാഷ്ട്രക്ക് അവിടെ ഉണ്ട്. അതാണ് അവിടെ പറയുന്നത്. പിന്നെ നമുക്കറിയാം സഞ്ജയൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ കാണാൻ സാധിച്ചത്? ദിവ്യചക്ഷുസ് കിട്ടിയത് കൊണ്ടാണ് സഞ്ജയന് ക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണാനും അത് അതേപടി ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. പിന്നെ വന്നിട്ട് പിന്നെ ഏതാ പറഞ്ഞ ശ്ലോകം? ഇത്രയും കാര്യങ്ങളൊന്ന് മൂന്നാമത്തെ ശ്ലോകത്തില് പാശ്ചാത്യം പാണ്ഡുപുത്രാണ് തവ ശിഷ്യേണ ധീമത. അവിടെ ദുര്യോധനന്റെ നയതന്ത്രത്തെ കുറിച്ച് പറയുന്ന ശ്ലോകം ഉണ്ടല്ലോ, മൂന്നാമത്തെ ശ്ലോകം. അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ, അങ്ങയുടെ ശിഷ്യൻ എടുത്ത് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം? അവിടെ ദുര്യോധനന് ദൃഷ്ടദ്യുമ്നന്റെ പേര് പറയാം. ദൃഷ്ടദ്യുമ്നന്റെ പേരല്ല പറയുന്നത്, അങ്ങയുടെ ശിഷ്യൻ എന്നാണ് എടുത്ത് പറയുന്നത് അല്ലെ. കാരണം ആ ദൃഷ്ടദ്യുമ്നെ കുറിച്ചാണ് അവിടെ പറയുന്നത്. കാരണം അത് പറയാൻ കാരണം എന്താണ്? ദൃഷ്ടദ്യുമ്നന്റെ വൈരാഗ്യമുള്ളത് അത് അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഹരേ കൃഷ്ണ മാതാജി. ഉഷ മാതാജി ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, അറ്റൻഡൻസ് ഇട്ടോളൂ. ഉഷ മാതാജിക്ക് അറിയില്ല എന്ന് പറഞ്ഞു മാതാജി. ഹരേ കൃഷ്ണ. മാർക്ക് ചെയ്തോളൂ എല്ലാവരും അറ്റൻഡൻസ്. കാരണം ഒരു പ്രാവശ്യം ലിങ്ക് ഇടുള്ളൂ, പിന്നെ ലിങ്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും മാർക്ക് ചെയ്തോളൂ അറ്റൻഡൻസ്. ലിങ്ക് ഓപ്പൺ ആവുന്നില്ലേ? ഓപ്പൺ ആവുന്നുണ്ട് ഉണ്ടല്ലോ അല്ലെ? ഉണ്ട് മാതാജി. വന്ദന മാതാജി ഒന്നുകൂടി നോക്കി നോക്കിയേ. ഒരു മിനിറ്റ് മാതാജി. ഓക്കെ. ആർക്കെങ്കിലും സാധിക്കാത്തുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മാതാജി ആരെങ്കിലും മാർക്ക് ചെയ്യും. കാരണം അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ. കിട്ടില്ല, ഓപ്പൺ ആകുന്നില്ല മാതാജി. ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല? ഇല്ല മാതാജി. ഒന്ന് സുജിത മാതാജി ഒന്ന് അറ്റൻഡൻസ് ഇട്ട് വന്ദന മാതാജി ഇന്നിപ്പോ വേറെ ആരെങ്കിലും അറ്റൻഡൻസ് ഹരേകൃഷ്ണ മാതാജി പേര് മാത്രം പോലെ മാതാജി. ഹരേകൃഷ്ണ പേര് ഡേറ്റ് ഓട്ടോ സെറ്റ് ആണ്. അല്ല പേരിന് മുമ്പേ MIL ചേർക്കണ്ടല്ലോ ഹരേകൃഷ്ണ. വേണ്ട, പേരിന്റെ MIL ഒന്നും വേണ്ട, പേര് മതി ട്ടോ. ഡേറ്റ് ഓട്ടോ സെറ്റ് ആണ്. ആരെങ്കിലും അറ്റൻഡൻസ് ഇടാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മാതാജി ഒന്ന് മാർക്ക് ചെയ്യും. പക്ഷെ നിങ്ങൾ പഠിക്കണം, കാരണം നമ്മൾ ചെയ്യേണ്ടി വരുമല്ലോ. എന്നും മാതാജിക്ക് ചെയ്യാൻ പറ്റില്ല. ഫോൺ നമ്പറും പേര് മാത്രം മതിയില്ലേ മാതാജി? ഡേറ്റ് ഓട്ടോ സെറ്റ് ആണെങ്കിൽ ഡേറ്റിന്റെ ആ സെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വരുന്നുണ്ടാവും അല്ലെ? സെറ്റിൽ കൊടുക്കുമ്പോഴേക്ക് വരും മാതാജി. ഹരേ കൃഷ്ണ. ഉഷ മാതാജി ചെയ്തോ? ചെയ്തിട്ടുണ്ട്. ശരിയാണോ നോക്കൂ. നമുക്കറിയാൻ പറ്റില്ല മാതാജി. ഓക്കെ. എന്തായാലും 2 ദിവസം പിടിക്കും നിങ്ങൾ ശരിയാണെങ്കിൽ. അതെ, അപ്പൊ വേറെ എന്താ വരും? കോണ്ടാക്ട് ഫോം ഓണർ എന്നൊക്കെ വരുന്നത്. ഡേറ്റിന്റെ അവിടെ നോക്കിയപ്പോഴേ വേറെ എന്താ വരുന്നത്? കോണ്ടാക്ട് ഫോം ഓണർ സബ്ജക്ട് എന്നൊക്കെ തെറ്റിപ്പോയതായിരിക്കും. ഡേറ്റിന്റെ അവിടെ ഒന്നും വരില്ലല്ലോ. അത് മാതാജി ഡേറ്റിന്റെ അവിടെ ഒന്ന് സെറ്റ് എന്ന് മാത്രം ചെയ്താൽ മതി. ഡേറ്റിന്റെ അവിടെ ഒരു എറർ മാർക്ക് ഇല്ലേ, അത് തൊടാ, അപ്പൊ സെറ്റ് എന്ന് വരും. ആ സെറ്റ് കൊടുത്താൽ മാത്രം മതി. പേര്, ഫോൺ നമ്പർ. ഡേറ്റ് കറക്റ്റ് വരുന്നില്ലല്ലോ മാതാജി. 5/16 വരുന്നത്. 5/16 ഇട്ടിരിക്കുന്ന ഫോർമാറ്റിന്റെ പ്രോബ്ലം പോകും. 16/5 16/5 മെയ് അല്ലോ ഇത്? അതെല്ലോ കറക്റ്റ് ആണല്ലോ. 5/16 എന്നാണ് വരുന്നത്. ശരി, ഓക്കെ. 16 കൊടുക്കുന്ന വരും പ്രഭു. ക്ലിയർ ഫോം എഴുതാം അവിടെ ഓർത്തണം. സബ്മിറ്റ് ചെയ്താൽ മതി. സബ്മിറ്റ് ചെയ്യണ്ടേ? മേലോട്ടാക്കുമ്പോഴേ അവിടെ താഴെ വശത്ത് വരും മാതാജി, നീല കളറിൽ സബ്മിറ്റ് എന്ന് അവിടെ വിളിച്ചാൽ മതി. അപ്പോഴേക്ക് കിട്ടും. ഡേറ്റ് വന്നില്ല. ഡേറ്റിന്റെ അവിടെ ഒരു കുനിപ്പ് കണ്ടില്ലേ അവിടെ? അതുമ്മ തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഡേറ്റിന്റെ ഒരു കലണ്ടർ വരും. അപ്പൊ അവിടെ വെറുതെ സെറ്റ് അമർത്തിയാൽ മതി മാതാജി. അങ്ങനെയല്ലേ വരുന്ന എല്ലാവർക്കും? അതെ മാതാജി. കൃഷ്ണ. എന്റെതൊക്കെ പോയി. ചെയ്ത് നോക്കൂ. ഒന്ന് ചെയ്ത് പേരും ഫോൺ നമ്പറൊക്കെ അടിച്ചു, പിന്നെ ഇപ്പൊ അത് കാണാനില്ല. മാതാജി ഒന്ന് ഇട്ടെടുത്തേക്ക് മാതാജി. സുജിത മാതാജി സബ്മിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു മാതാജി? സബ്മിറ്റ് കൊടുത്തിട്ടുണ്ടാവും മാതാജി. അത് അപ്പോഴേ പിന്നെ കാണാതാവുന്നേ. വീണ്ടും ഫോം മാത്രം
ചേച്ചി. അപ്പൊ ശരിയായിട്ടുണ്ടോ നോക്കിക്കോളൂ കേട്ടോ. ഇപ്പൊ നമ്മൾ നോക്കിയ സമയം പോണോണ്ടാണ് ഞാൻ നോക്കാത്തത്. ഹരേ അല്ല, കൃഷ്ണ. മാതാജി നോക്കിയാൽ മതി. പേരും ഫോൺ നമ്പറും അടിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരൊന്നും ഏറ്റിട്ടില്ല. ഇപ്പൊ ഇതിൽ ആരൊക്കെ വന്നിട്ടുണ്ട്? അനിത മാതാജിന് വന്നിട്ടുണ്ട്, ഉഷ മാതാജി വന്നിട്ടുണ്ട്, സുജിത മാതാജി, ഷിജിശ്രീ മാതാജി, നിത്യ മാതാജി, സിദ്ധാർത്ഥം പ്രഭു. അനിത മാതാജി 2 പ്രാവശ്യം ചെയ്തു, 100 പ്രാവശ്യം മതി കേട്ടോ. നിഷ മനോജ് മാതാജി, വിജയലക്ഷ്മി മാതാജി, പ്രിയങ്ക മാതാജി, ബിജു പ്രഭു, നിഷ മനോജ് മാതാജി, സുധ മാതാജി വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥം പ്രഭു 2 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, 1 പ്രാവശ്യം മതി. വന്ദന മാതാജി. അപ്പൊ പ്രേമാഞ്ജന പ്രഭുവിന്റെ വന്നിട്ടില്ല. എന്റെ വന്നിട്ടില്ലേ? ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, സബ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ജയ മാതാജിയുടെ വന്നിട്ടില്ല. പിന്നെ സുധ മാതാജിയുടെ. മാതാജി വന്നിട്ടില്ല. മാതാജി ഒന്നുകൂടി കൊടുക്കും മാതാജി. ഞാൻ ചെയ്തിട്ടുണ്ടോ? മാതാജി വന്നു. ഒന്നുകൂടെ ചെയ്തെന്ന് അയച്ചെന്നാ ചെയ്യാം, ലിങ്ക് തന്നെ. ലിങ്ക് അവിടെ ലിങ്ക് ഉണ്ടല്ലോ കിടക്കുന്നുണ്ട്. മാതാജി, ചാറ്റ് ബോക്സിൽ പോയാൽ മതി, ചാറ്റില്. അതെ, ചേട്ടനെ ചെയ്യാൻ പറ്റുണ്ടാവില്ല, അറിയണ്ടാവില്ല. ചെയ്തോളൂ. പ്രേമാഞ്ജന പ്രഭുവിന്റെ വന്നിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, ഒന്ന് സ്ക്രീൻ ഷെയർ എടുത്തിട്ട് കാണിച്ചു തരാം. റെക്കോർഡ് ഇട്ടിട്ട് തരാം എങ്ങനെയാന്നുള്ളത് ട്ടോ. ലിങ്ക് കാണുന്നില്ല. ഒരു മിനിറ്റ്, ഞാൻ ചെയ്യാം. ഇത് പറ്റില്ല. നമ്മൾ ലെവൽ 3 ചെയ്തിട്ടുണ്ടല്ലോ മാതാജി. ഹരേ കൃഷ്ണ. എനിക്ക് തോന്നുന്ന പേര് കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് സംഭവം. ഡേറ്റിന് എനിക്കിതിൽ വെറും മന്ത് അതിൽ ഡോട്ട് ഒന്നും ഇല്ല. മന്ത് ഡേറ്റ് ഇയർ എന്നാ ഇത് എടുക്കണം. അപ്പൊ ഞാൻ 5/16/2026 ചെയ്തിട്ടുണ്ട്. മാതാജി ഫോൺ നമ്പറിന്റെ താഴെ ഡേറ്റ് എന്നുണ്ടല്ലോ മാതാജി, അവിടെ തൊട്ടാ മതി മാതാജി. അപ്പൊ ഫുള്ള് ഇത് വരില്ലേ? അവിടെ സെറ്റ് സൈഡിലുണ്ടല്ലോ, അതിൽ കൊടുത്താ മതി. എല്ലാവർക്കും ഒരുപോലെ തന്നെ സെറ്റ് സൈഡിൽ ഇല്ല എന്റെ, അതാണ് പറയാൻ കാരണം. ഞാൻ ക്ലിയർ ക്യാൻസൽ സെറ്റ് എന്നുണ്ട്. ഫോം എല്ലാവർക്കും ഒരുപോലെ വരാം. മാതാജി സബ്മിറ്റ് കൊടുത്ത് നോക്കിക്കോളൂ. ഒരു മിനിറ്റ്. ഇതില് മന്ത് ഡേറ്റ് ഇയർ ആണ് വരുന്നത്. ഇതില്ല, സെറ്റ് ചെയ്യാനുള്ളതില്ല, ഡോട്ട് ഇല്ല. അത് വേണ്ട മാതാജി, ഒന്നും ചെയ്യണ്ട. മാതാജി ഡേറ്റിന്റെ അവിടെ ഓക്കെ കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഓക്കെ, സബ്മിറ്റ് ചെയ്തു ഇപ്പോ. വന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. പ്രേമാഞ്ജന പ്രഭുവിന് വരാനുണ്ട് കേട്ടോ. ഡേറ്റിന്റെ വെറുതെ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി തോന്നുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആവും അത്. ഓക്കെ, മാതാജി ഇന്നത്തെ ദിവസം ഇട്ടാ മതി ചേട്ടന്റെ. സുജിത മാതാജി മാർക്ക് ചെയ്തോ? സുജിത മാതാജി ഇട്ടു. അപ്പൊ വന്നല്ലോ, പ്രഭു ആണ് ഇട്ടത്. വന്നിട്ടുണ്ട് അറ്റൻഡൻസ് പ്രേമാഞ്ജന പ്രഭുവിന്റെ. ഞാൻ ചെയ്തിട്ടുണ്ട്. വന്നാ? ഹരേ കൃഷ്ണ. വന്നു പ്രഭുവിന്റെ വന്നു കേട്ടോ. ഡെയിലി ഇടണ? ഡെയിലി വെച്ചാ ക്ലാസ് ഉള്ള ദിവസം 2 ദിവസം ഇടണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഇതേപോലെ തന്നെ സാധന ചാട്ടും വരും നിങ്ങൾക്ക്. അത് ആഴ്ചയിൽ ഒരു ദിവസം മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അത് ക്ലാസ് ഉള്ള ദിവസം തന്നെ തരാം. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ നമ്മള് 11ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 11ാമത്തെ ശ്ലോകം കണ്ടു. ദുര്യോധനന്റെ ആ നയചാതുര്യാണ് നമ്മൾ അവിടെ കണ്ടത്. അത് കഴിഞ്ഞ് 14 വരെ എടുത്തു അല്ലെ നമ്മള്? 14ാമത്തെ ശ്ലോകം പറഞ്ഞു നമ്മള്. അപ്പൊ 14ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? വെള്ളക്കുതിരകളെ കൂട്ടിയ തേരിൽ ഇരുന്നു കൊണ്ട് രഥം ഇമ്പോർട്ടന്റ് ആണ്. അഗ്നിദേവൻ അർജുനന് കൊടുത്തതാണ് രഥം. അത് വിജയം മാത്രമേ ഉള്ളൂ. വിജയം മാത്രം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സാധിക്കുന്നതാണ് 3 ലോകങ്ങളിലും. 3 ലോകങ്ങളിലും എല്ലാവരും എന്ത് മാത്രമല്ല, അതിന് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് നമ്മൾ കണ്ടു. അതുവരെയാണ് നമ്മൾ എത്തി നിൽക്കുന്നുണ്ടായിരുന്നത്. ഇനി അടുത്തത് ഒരു മിനിറ്റ്.
ഇനി അടുത്ത 15ാമത്തെ ശ്ലോകം തൊട്ട് ഇനി ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ വിളിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെയും അർജുനന്റെയും ഭീമന്റെയും ഒക്കെ എന്താണ് എല്ലാവരുടെ ശംഖുകളും ദിവ്യ ശംഖുകളാണെന്ന് പറയുന്നുണ്ട് അടുത്ത്. അപ്പൊ ഇവരുടെ ഒക്കെ ശംഖുകള് ദിവ്യ ശംഖുകളാണ്. ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ വിളിക്കാനായിട്ട് തുടങ്ങി. ഓം നമോ ഭഗവതേ വാസുദേവായ പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം തത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൂടെ കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. അപ്പൊ ഭഗവാന്റെ ശംഖാണ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനായിട്ടുള്ള ഭീമന്റെ ശംഖാണ് എന്ത് പൗണ്ഡ്രം. അപ്പൊ എല്ലാവരും അവരവരുടെ ശംഖുകൾ മുഴക്കി. അപ്പൊ ഇവിടെ ഭഗവാന് ഋഷികേശൻ എന്നാ പറയുന്നത്. ഋഷികേശ പാഞ്ചജന്യം ഋഷികേശോ. ഋഷികേശൻ വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്നൊരു പേര് കൂടി ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട്, ഭഗവാൻ നമ്മളെ ഓരോ ജീവാത്മാവിന്റെയും ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ഭഗവാൻ ആണ് ആരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്? അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പിന്നെ വേറൊരു പേര് കൂടി പറയുന്നുണ്ട്, മധുസൂദനൻ. മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാന് മധുസൂദൻ എന്നൊരു പേരും കൂടി പറയുന്നുണ്ട്. മധുസൂദനൻ. അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങൾക്ക് ഗോവിന്ദൻ, ഇന്ദ്രിയങ്ങളുടെ ആനന്ദം നൽകുന്നത് കൊണ്ട്, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഭഗവാനെ ഗോവിന്ദൻ എന്നും, വസുദേവപുത്രനായതുകൊണ്ട് ഭഗവാൻ വാസുദേവൻ എന്നും പറയുന്നുണ്ട്. ദേവകിയെ മാതാവായിട്ട് സ്വീകരിച്ചത് കൊണ്ട് ദേവകി നന്ദനൻ എന്നും ഭഗവാനെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ പേരുകളാണ്. അപ്പൊ ഓരോ പേരിനും ഓരോ കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഭഗവാന് ഇപ്പൊ മധു എന്ന രാക്ഷസനെ വധിച്ചുകൊണ്ട് മധുസൂദനായി, മാധവൻ ലക്ഷ്മി ദേവിയുടെ ഭർത്താവായിട്ട് മാധവനായി, പിന്നെ അതുപോലെ തന്നെ വസുദേവപുത്രനായതുകൊണ്ട് വാസുദേവനായി, ഇന്ദ്രിയങ്ങൾക്ക് ഗോവിന്ദൻ, ഇന്ദ്രിയങ്ങൾക്കും ഗോക്കൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഭഗവാൻ ഗോവിന്ദനായി. അങ്ങനെ പല പല പേരുകളില് ഭഗവാൻ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഭീമൻ, മൃഗോദരൻ എന്നാണ് ആരറിയപ്പെടുന്നത്? ഭീമൻ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഭീമനെ മൃഗോദരൻ എന്ന് പറയുന്നത്? ഒന്ന് ഭക്ഷിക്കാനായിട്ട്, കൂടുതൽ ഭക്ഷിക്കാൻ കഴിവുള്ളത് കൊണ്ടും അതേപോലെ തന്നെ കൂടുതൽ ധീരകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ടും ഭീമനെ മൃഗോദരൻ എന്ന് പറയുന്നുണ്ട്. ഭീമൻ മൃഗോദരൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി അടുത്ത 15ാമത്തെ ശ്ലോകത്തിൽ 15, 16, 17 പറഞ്ഞിട്ട് ഒരുമിച്ചാണല്ലേ? 16, 17, 18. അനന്ത വിജയം രാജ കുന്തി പുത്രായുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടതുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടതുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഇനി ഓരോരുത്തരും എന്ത് ചെയ്തു? ഓരോരുത്തരും അവരവരുടെ ശംഖുകള് മുഴക്കി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിനു മുന്നേ ഇവിടെ എന്താ പറഞ്ഞത്? ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. അപ്പൊ എല്ലാവരും ഇവിടെ പറയുന്നത് യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖ്, നകുലൻ സുഘോഷം, സഹദേവൻ മണിപുഷ്പകം, ഇങ്ങനെ ശംഖുകൾ മുഴക്കി. പിന്നെ ആരാണ് പറഞ്ഞത്? തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. അപ്പൊ എല്ലാവരും ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി ആ യുദ്ധം തുടങ്ങുന്നതിന്റെ ആ പ്രതീതി ഉളവാക്കാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ ഭീമന്റെ ഒക്കെ വ്യത്യസ്തം. ഇപ്പൊ നമ്മൾ പറഞ്ഞത് കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നത് കൊണ്ട് ഭഗവാന് കൃഷ്ണൻ എന്ന് പറയും. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉടമയായതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയും. ലക്ഷ്മി ദേവിയുടെ പതിയായതുകൊണ്ട് മാധവൻ എന്നറിയപ്പെടുന്നു.
ചുതി അഥവാ വീഴ്ച പറ്റാത്തവനായതുകൊണ്ട് അച്യുതൻ എന്ന് പറയുന്നു. മധുസൂദനൻ, മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ മധുസൂദനൻ എന്ന് പറയുന്നു. ഗോവിന്ദൻ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഭഗവാനെ ഗോവിന്ദൻ എന്ന് പറയുന്നു. വാസുദേവൻ, വസുദേവ പുത്രനായതുകൊണ്ട് ഭഗവാനെ എന്ത് പറയുന്നു? വസുദേവൻ എന്ന് പറയുന്നു. ദേവകിയെ അമ്മയായി സ്വീകരിച്ചതുകൊണ്ട് ദേവകി നന്ദനായിട്ടും, വൃന്ദാവനത്തിൽ ബാല്യകാല കേളികളിൽ യശോദയെ ആനന്ദിപ്പിച്ചത് കൊണ്ട് യശോദ നന്ദനായിട്ടും, അർജുനന്റെ തേര് തെളിയിച്ചത് കൊണ്ട് പാർത്ഥസാരഥിയായിട്ടും, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവനായിട്ടും, ജീവജാലങ്ങളുടെ രക്ഷകൻ അല്ലെങ്കിൽ പരിപാലകനായതുകൊണ്ട് ഭഗവാൻ ജനാർദ്ദനൻ എന്നും അറിയപ്പെടും. ഇതൊക്കെ ഭഗവാന്റെ നാമങ്ങളാണ്. പിന്നെ അർജുനനെ ധനത്തെ ജയിച്ചവനായതുകൊണ്ട് അർജുനൻ ധനഞ്ജയൻ എന്ന് അറിയപ്പെടുന്നുണ്ട്. കുന്തി ദേവിയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ എന്നും, പൃഥ, കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ, പൃഥയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ എന്നും, ഗുഡാകേശൻ, ഈ നിദ്രയെ ജയിച്ചത് കൊണ്ട് അർജുനൻ ഗുഡാകേശൻ എന്നറിയപ്പെടുന്നു. നിദ്രയെ ജയിച്ചത് കൊണ്ട് അർജുനനെ പറയുന്നതാണ് ഗുഡാകേശൻ എന്ന് പറയുന്നത്. നിദ്ര എന്ന് വെച്ചാൽ അജ്ഞാനമാണ്. അജ്ഞാനത്തെ നിദ്രയെയും ജയിക്കാൻ സാധിച്ചത് കൊണ്ടാണ് അർജുനന് ഗുഡാകേശൻ എന്നൊരു പേര് വരുന്നത്. മൃഗോദരൻ എന്ന് പറഞ്ഞാല് വീര്യശാലികൾക്ക് മാത്രം സാധിക്കുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് ഭീമൻ, മൃഗോദരൻ എന്നും അറിയപ്പെടുന്നു. ഇനി 19ാമത്തെ ശ്ലോകത്തില് ഇപ്പൊ എല്ലാവരും ശംഖൂതി, അപ്പൊ അതിനുശേഷം ഉണ്ടായ പ്രതികരണമാണ് ഇവിടെ പറയുന്നത്. 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആ ശംഖുനാദം കേട്ടപ്പോ കൗരവരുടെ ഹൃദയം എന്താ പറയാ, കുലുങ്ങ എന്ന് പറയില്ല നമ്മള്, അവരുടെ ഹൃദയത്തെ കുറിച്ചാണ് പറയുന്നത്. പിളർന്നു എന്നാ പറയുന്നത് ഇവിടെ. സഘോഷോധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനി വ്യചാരയത് പൃഥിവീം ചൈവ തുമൂലാഭ്യനുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ദുര്യോധനന്റെ ഇവരുടെ ശംഖുനാദം കേട്ടപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികള് ശംഖൂതിയപ്പോ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് ഇവിടെ പറയുന്നില്ല. പക്ഷെ എന്താ പറയുന്നത് ഇവിടെ, കൗരവരുടെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണത്? പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം, അതിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഭഗവാനിലുള്ള വിശ്വാസം, ഏതൊരു സമയത്തും ഭഗവാൻ കൂടെ ഉണ്ടാകുമെന്നുള്ള പാണ്ഡവരുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഏതൊരു മഹാവിപത്ത് വന്നാലും അതിന്റെ എല്ലാത്തിലും അഭയം ആരുണ്ട് അവിടെ? ഭഗവാൻ അവർക്ക് അഭയമായിട്ടുണ്ടെന്ന് അറിയുന്നത് കൊണ്ട്, വിശ്വാസം ഉള്ളത് കൊണ്ട് പാണ്ഡവരുടെ ഹൃദയം അവിടെ പിളർന്നില്ല. പിളർന്നു പറയുന്നത് ആരെയാണ്? കൗരവരുടെ ഹൃദയം പിളർന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. കാരണം അവരുടെ ഭയമാണ് അവിടെ കാണിക്കുന്നത് നമുക്ക്. കാരണം ഭയം എന്ന് പറഞ്ഞാൽ എന്താണ്? തോൽവിയുടെ മുന്നോടിയാണല്ലേ. ഭയം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? തോൽവി സംഭവിക്കും. അപ്പൊ ഭയം തോൽവിയുടെ ചിഹ്നമായിട്ടാണ് പറയുന്നത്. അഥാ വ്യവസ്ഥിതാൻ ദൃഷ്ടോ അഥാർത്ഥ രാഷ്ട്രാൻ കവിത്വചഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇദമാഹാമഹീപത്തേ. അതായത് ഇവിടെ പറയുന്നത്, അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് പറഞ്ഞു. അപ്പോ അടുത്തത് അർജുനൻ എന്ത് ചെയ്യാണ്? അർജുനൻ യുദ്ധത്തിന് തയ്യാറായി. ഭഗവാൻ കൃഷ്ണനോട് രണ്ട് വില്ലെടുത്തിട്ട് രണ്ട് സൈന്യത്തിന്റെ അടുത്തേക്ക് പോകുള്ളൂ അല്ലെ. അപ്പൊ അതായത് ഇവിടെ വില്ലെടുത്തിട്ട് ശരങ്ങൾ ഉതിരാനായിട്ട് തയ്യാറായിട്ട് നിൽക്കാണ്. അപ്പൊ മറുവശത്ത് അണിനിരന്നിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് പറയാണ്. ഇവിടെ അർജുനന്റെ ആ കൊടിമേലുള്ള അടയാളത്തെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ഇവിടെ പറയുന്നത്? കൊടിക്കൂറയിലുള്ള കപിത്വച എന്ന് പറഞ്ഞ ഹനുമാന്റെ കൊടിയടയാളം എന്നാണ് പറയുന്നത്. അപ്പൊ ആ രഥത്തിന്റെ പ്രത്യേകതകളാണ്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പ്രത്യേകതകൾ കണ്ടു ആ രഥത്തിന്? ഇപ്പൊ ഇതുവരെ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞ രഥത്തിന്റെ പ്രത്യേകതകള്? രഥം അഗ്നിദേവൻ കൊടുത്തതാണ്. വെള്ളക്കുതിരകളെ പൂട്ടിയ രഥം, കുതിരകളെ പൂട്ടിയതാണ്. കപിത്വജം, കൊടിയടയാളം. ഭഗവാൻ സാരഥിയായിട്ടുള്ള രഥം. ഭഗവാൻ സാരഥിയാണ്. പിന്നെ അതുപോലെ തന്നെ കൊടിയടയാളം വെള്ളക്കുതിരകളെ പൂട്ടിയ രഥമാണെന്ന് പറഞ്ഞു. പിന്നെ ഇന്ദ്രദേവന്റെ രഥം, ഇന്ദ്രദേവൻ കൊടുത്ത രഥം.
ഇന്ദ്രനല്ല, അഗ്നിദേവൻ നൽകിയ രഥം. അഗ്നിദേവൻ, സോറി. അഗ്നിദേവൻ നൽകിയ ദിവ്യ രഥമാണ്. അഗ്നിദേവൻ 3 ലോകങ്ങളിലും എന്താണ് വിജയം മാത്രമേ ആ രഥത്തിന് മാത്രം. ഉണ്ടാവുള്ളൂ. അപ്പൊ രഥത്തിന്റെ പ്രത്യേകത വിജയം എപ്പോഴും 3 ലോകങ്ങളിലും അതിന് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിനിപ്പോ ഹനുമാന്റെ കൊടിയടയാളം കൂടി പറഞ്ഞു. അപ്പൊ ഹനുമാന്റെ കൊടിയടയാളത്തിന്റെ പ്രത്യേകത എന്താണ്? രാമരാവണ യുദ്ധത്തില് രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. അപ്പൊ ആ സമയത്ത് രാമൻ വിജയിച്ചു. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ രാമന്റെ സ്ഥാനത്ത് ഇവിടെ ആരാണുള്ളത്? ഭഗവാൻ ശ്രീകൃഷ്ണനാണുള്ളത്. അപ്പൊ ആ ശ്രീകൃഷ്ണന്റെ കൂടെ ആരുണ്ട്? അർജുനനും ഭഗവാനും ഉണ്ട്, അർജുനനും ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ആരുടെ സാന്നിധ്യം പറയാണ് അവിടെ? ഹനുമാന്റെ സാന്നിധ്യം പറയാണ്. അത് അർജുനന്റെ ഭാവി വിജയത്തിന്റെ സൂചനയായിട്ടാണ് പറയുന്നത്. അപ്പൊ എവിടെ രാമൻ ഉണ്ടായിരുന്നോ അവിടെ ആരുണ്ട്? ഹനുമാനുണ്ട്. അപ്പൊ ഇവിടെ രാമന് പകരം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണ സ്വയമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആര് സാന്നിധ്യം ഉണ്ട്? ഹനുമാന്റെ സാന്നിധ്യം ഉണ്ട് പറയുന്നത്. ആ രഥത്തിന് കുതിരകളാണെന്ന് പറഞ്ഞു അല്ലെ? ആ കുതിരകളുടെ പ്രത്യേകതകൾ പറയുന്നത്, ആ കുതിരകളുടെ വെള്ളക്കുതിരകളാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഇത് ശരിക്കും ശുദ്ധമായ വെള്ള നിറത്തിലുള്ള കുതിരകളാണ് ഈ രഥത്തിലെ കുതിരകൾ എന്ന് പറയുന്നത്. ഇത് വിശുദ്ധിയെയും ധർമ്മത്തെയും ദൈവികതയെയും സൂചിപ്പിക്കുന്നതാണ് ഈ കുതിരകൾ. ഇത് പറഞ്ഞത് ഈ കുതിരകൾ എന്ന് പറയുന്നത് ആ കുതിരകളുടെ പ്രത്യേകതകളാണ്. അത് വിശുദ്ധിയെയും ധർമ്മത്തെയും ദൈവികതയെയും സൂചിപ്പിക്കുന്നതാണ്. എന്ത്? ഈ കുതിരകള് ദിവ്യശക്തിയുള്ള കുതിരകളാണ്. ഇത് സാധാരണ കുതിരകളല്ല, ദേവലോകത്ത് നിന്നുള്ള അതിദിവ്യ ശക്തിയുള്ള കുതിരകളാണ് ഈ രഥത്തിലെ കുതിരകൾ. ഈ 4 കുതിരകൾ എന്ന് പറയുന്നത് ഒരിക്കലും ക്ഷീണം ഉണ്ടാവില്ല. അപ്പൊ ഒരു യുദ്ധത്തിൽ ഒരിക്കലും അവർക്ക്, സാധാരണ കുതിരകൾ എന്നാണ് കുറച്ച് കഴിയുമ്പോഴേക്കും ക്ഷീണിക്കും. പക്ഷെ ഈ കുതിരകൾക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ക്ഷീണം ഒരിക്കലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ യുദ്ധഭൂമിയിൽ വളരെ വേഗത്തിൽ നിയന്ത്രിക്കാനും സഞ്ചരിക്കാനും സാധിക്കുന്ന കുതിരകളാണത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ടാണ് ഈ കുതിരകൾ എന്ന് പറഞ്ഞാലും സാധാരണ കുതിരകളല്ല, ദൈവികമായിട്ടുള്ള ആ ശക്തിയുള്ളത് തന്നെയാണ് ഈ കുതിരകളും എന്ന് പറയാം. ഈ കുതിരകളുടെ പേരുകൾ ഹരേ കൃഷ്ണ. വിശുദ്ധിയെയും പിന്നെന്താ? വിശുദ്ധി, ധർമ്മം, ദൈവികത. ഈ 3 ഇതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ കുതിരകൾ കേട്ടോ. പിന്നെ ആ കുതിരകൾക്ക് പേരുകളുണ്ട്. ശൈബ്യ, സുഗ്രീവ, മേഘപുഷ്പ, ബലാഹക. ആ കുതിരകളുടെ പേരുകളാണ് ശൈബ്യ, സുഗ്രീവ, മേഘപുഷ്പ, ബലാഹക. ഒന്നുകൂടി പറയോ? ശൈബ്യ, സുഗ്രീവ, മേഘപുഷ്പ, ബലാഹക. BALAHK. ബലാഹക. അപ്പൊ ഈ 4 കുതിരകളെ നമ്മൾ ആചാര്യന്മാര് പറയുന്നത് നമ്മുടെ 4 ഇന്ദ്രിയങ്ങളായിട്ടാണ് ഇതിനെ പറയുന്നത് കേട്ടോ. ഇന്ദ്രിയങ്ങളുടെ പ്രതീകമായിട്ടാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇത് മനസ്സിലാക്കാം. എന്താണത്? ഇത് ദിവ്യ ശക്തിയുള്ളവർ തന്നെയാണ് ഈ കുതിരകളും. അപ്പൊ അതായത് ഏത് രീതിയിലും അർജുനന് എന്താണ് ഫേവർ ആയിട്ടാണ് എല്ലാതും നമുക്ക് പറയാം. ഈ രഥവും എല്ലാം കൊണ്ടും അർജുനൻ എങ്ങനെയാണ്? കാരണം ഭഗവാന്റെ ആ ഒരു സാന്നിധ്യത്തിൽ തന്നെ അർജുനൻ എല്ലാ തരത്തിലും ഗുണകരമായിരുന്നു. ആ കുരുക്ഷേത്ര യുദ്ധഭൂമി എല്ലാ തരത്തിലും അർജുനന് ഗുണകരമായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ അർജുനന്റെ ഭാവി വിജയത്തിന്റെ സൂചനകളായിട്ട് തന്നെയാണ് പറയുന്നത്. അർജുനന് ഏതൊരു ശത്രുവിനെയും ഭയപ്പെടേണ്ട ആവശ്യം അതുകൊണ്ടില്ല. കാരണം ആ രഥം തന്നെ അർജുനന് സംരക്ഷണം നൽകുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ തരത്തിലും. പിന്നെ ഭഗവാന്റെ സാന്നിധ്യം എന്തായാലും ഉണ്ട്. ഇതിപ്പോ വേണ്ട, പാണ്ഡവരുടെ വിജയത്തിന്റെ. ഇനി അടുത്തത് അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ഇവിടെ പറഞ്ഞ അച്യുത, ഇവിടെ വേറൊരു പേര് ഭഗവാനെ വിളിക്കുകയാണ് അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇവിടെ ഭഗവാനെ എന്താ വിളിക്കുന്നത്? അച്യുത എന്നാ വിളിക്കുന്നത്. അച്യുത എന്ന് വെച്ചാല് ചുതി അഥവാ വീഴ്ച സംഭവിക്കാത്തവനെ എന്നാണ് അച്യുത എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ആ 2 സൈന്യത്തിന്റെ സെൻട്രലായിട്ട് ആ തേര് കൊണ്ട് നിർത്തൂ. ഞാൻ
ആരൊക്കെയാണ് ആ യുദ്ധത്തിന് വേണ്ടി വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനെ അച്യുത എന്ന് വിളിക്കാൻ എന്താ കാരണം? ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവന്. ഏത് സാഹചര്യത്തിലും ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ഭഗവാൻ ഒരിക്കലും വീഴ്ച പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന് അച്യുത എന്ന് പറയുന്നത്. ഒരിക്കലും വീഴ്ച സംഭവിക്കാത്തവൻ. അപ്പൊ ഭഗവാൻ ആരാണ്? ശരിക്കും പരമാത്മാവാണ് അല്ലെ? ഈ അഖില ലോകത്തിന്റെ നായകനാണ് ഭഗവാൻ. ആ ഭഗവാനാണ് ആരായിട്ടിരിക്കുന്നത് ഇവിടെ? അർജുനന്റെ തേര് നയിക്കാനായിട്ട്, തേരാളിയായിട്ട്, പാർത്ഥസാരഥിയായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് അതാണ് ഭഗവാന്റെ ഭക്തവാത്സല്യാണ് നമ്മൾ അവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ ഇവിടെ അച്യുത എന്ന് കൂടിയിട്ട് പേര് പറയുന്നത്. യോസ്യമാനാനവേക്ഷേഹം യ ഏതേത്ര സമാഗതഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. അപ്പോൾ അർജുനൻ പറയാണ്, 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താനായിട്ട് പറഞ്ഞു. എന്തിനാണ്? തന്റെ യുദ്ധത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നവർ ആരൊക്കെയാണെന്ന് കാണാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ആരൊക്കെയാണ് യുദ്ധത്തിന് വേണ്ടി വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്നേഹം കൊണ്ടും അഹേതുവമായ കാരുണ്യം കൊണ്ടും തേരാളിയുടെ സ്ഥാനം ഏറ്റെടുത്തു. ശുദ്ധഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. ഏത് നിലയിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും എന്താഗ്രഹിക്കുന്നത്? ഭക്തന്മാരുടെ സേവകനാകാനായിട്ടാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ആജ്ഞകൾ നിറവേറ്റാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അവരോട് ആജ്ഞാപിക്കാനല്ല, മറിച്ച് അവരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ അവിടെ എന്ത് ചെയ്തു? ആ അർജുനന്റെ തേരാളി പദം ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന് യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അനാവശ്യമായ യുദ്ധത്തിന്റെ കാര്യത്തിൽ അവർക്ക് എത്രത്തോളം താല്പര്യമുണ്ടെന്നും അർജുനൻ ആഗ്രഹിച്ചു. ദുർബുദ്ധിയായ ദുര്യോധനനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങിയവർ ആരെല്ലാമാണെന്ന് അറിയാൻ അർജുനൻ ആഗ്രഹിച്ചു. താൻ നേരിടാൻ പോകുന്ന സൈന്യത്തിന്റെ ബലം എത്രയുണ്ടെന്ന് കണക്കാക്കാനും അദ്ദേഹം ഉദ്ദേശിച്ചു. അപ്പൊ അർജുനൻ എന്തിനാണ് 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞത്? ദുര്യോധനൻ, ദുർബുദ്ധിയാണ് ദുര്യോധനൻ. ആ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ളത് ആരെല്ലാമാണ് എന്നറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, താൻ നേരിടാൻ പോകുന്ന യുദ്ധം തുടങ്ങാൻ പോകാണ്. ആ നേരിടാൻ പോകുന്ന യുദ്ധത്തിന്റെ ആ സൈന്യത്തിന്റെ ബലം, യുദ്ധത്തിന്റെ അല്ല സൈന്യത്തിന്റെ ബലം എത്രയുണ്ട് എന്ന് കണക്കാക്കാനും ആര് ചിന്തിക്കുകയാണ്? അർജുനൻ ചിന്തിക്കുകയാണ്. അപ്പൊ എത്രത്തോളം വലിയ സൈന്യമാണ് അവരുടെ എന്ന് ആദ്യമേ തന്നെ അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ആ 2 സൈന്യത്തിന്റെ സെന്ററിലായിട്ട് രഥം കൊണ്ട് നിർത്താനായിട്ട് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. ഇനി ഈ കുരുക്ഷേത്ര യുദ്ധത്തിലെ ഇനി പറയുന്നത് സൈന്യത്തെ നിരീക്ഷിക്കുന്നതായിട്ടാണ് പറയുന്നത്. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കുകൾ കേട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ 2 സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ട് നിർത്തി. അപ്പോൾ അർജുനന്റെ സംസാരം കേട്ടിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് ആ രഥം നിർത്തി കൊടുത്തു. അപ്പൊ ഇവിടെ ഗുഡാകേശൻ എന്നാണ് ഭഗവാനെ പറയുന്നത്, അർജുനനെ പറയുന്നത്. ഗുഡാകേശൻ, ഗുഡാകം എന്ന് പറഞ്ഞാല് നിദ്ര. ഗുഡാകം എന്ന് വെച്ചാല് നിദ്രയാണ്. നിദ്രയെ ജയിക്കുന്നവനാണ് ആര്? ഗുഡാകേശൻ. അപ്പൊ നിദ്രയെയും അജ്ഞാനത്തെയും ആർക്ക് ജയിക്കാൻ സാധിച്ചു? അർജുനന് ജയിക്കാൻ സാധിച്ചത് കൊണ്ട് അർജുനന് ഗുഡാകേശൻ എന്ന് പറയുന്നു. കാരണം ഭഗവാന്റെ സൗഹൃദം മൂലം. ഭഗവാൻ എന്ന് പറഞ്ഞാല് നമുക്കറിയാം പ്രകാശമാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാല് അത്രയും പ്രകാശമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം അർജുനൻ എന്ത് മാറ്റാണ്? അർജുനന്റെ അന്ധകാരം മുഴുവൻ മാറ്റി കൊടുക്കാണ്. അപ്പൊ അർജുനൻ അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട്, അജ്ഞാനം എന്ന് പറഞ്ഞ അന്ധകാരം എന്ന് വെച്ചാൽ അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാന്റെ സൗഹൃദം കൊണ്ട് സാധിച്ചു. അപ്പൊ അജ്ഞാനത്തെയും നിദ്രയെയും ഇല്ലാതാക്കാനായിട്ട് സാധിച്ചത് കൊണ്ട് അർജുനന് ഗുഡാകേശൻ എന്നൊരു പേര് കൂടി അർജുനനുണ്ട്. അർജുനന് കൃഷ്ണനെ നിമിഷ നേരത്തേക്ക് പോലും മറക്കാനാവില്ല. അപ്പൊ പിന്നെ അർജുനൻ ഉറങ്ങുമ്പോഴും ഭഗവാന്റെ നാമം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അർജുനൻ. ഒട്ടും ഒരു സെക്കൻഡ് പോലും അർജുനൻ എന്തില്ല? ഭഗവാനെ ഓർക്കാത്തൊരു സമയം പോലും അർജുനൻ ഇല്ല. അതുകൊണ്ടാണ്
നിദ്രയെ ജയിച്ചവൻ എന്ന് പറയും. ഇപ്പൊ നമ്മൾ ഉറങ്ങുമ്പോ നമുക്ക് ഒന്നും ചിന്ത ഉണ്ടാവില്ല. പക്ഷെ അർജുനൻ അങ്ങനെയല്ല. അർജുനൻ ഉറങ്ങുമ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവർ. അതായത് അർജുനൻ അപ്പോഴും അർജുനൻ എന്തുണ്ട്, ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. അർജുനന്റെ ആ ഓരോ രോമകൂപത്തിൽ നിന്നും ആ ഭഗവാന്റെ കൃഷ്ണ കൃഷ്ണ എന്നുള്ള നാമം വരുന്ന പറയുന്നത്. അപ്പൊ അത്രയും അതുകൊണ്ടാണ് അർജുനൻ എന്ന് പറയുന്നത് ഗുഡാകേശൻ എന്ന് പറയുന്നത്. നിദ്രയെ ജയിച്ചവൻ എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. നിദ്രയെ ജയിക്കുക എന്ന് പറഞ്ഞാൽ ആ ഉറക്കത്തിൽ പോലും ഭഗവാനെ ചിന്തിക്കുന്നവനാണ് ആര്, അർജുനൻ. അതുകൊണ്ടാണ് ഗുഡാകേശൻ എന്ന് പറയുന്നത്. നിദ്രയെ ജയിച്ചവൻ എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചൈതാൻ സമവേതാൻ ഗുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ ഒന്ന് നോക്കൂ. കൂടെ ഭഗവാൻ അർജുനനോട് പറയാണ്. ശരിക്കും ഭഗവാൻ പറയുന്ന ഫസ്റ്റ് ശ്ലോകം ഇതാണ്. എന്താ പറയണത്, ഭീഷ്മ ദ്രോണാദികളുടെയും രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ കൂടിയ കുരുവംശജരെ നോക്കൂ എന്ന്. അതാണ് ഭഗവാൻ പറയുന്ന ആദ്യത്തെ ശ്ലോകം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. പക്ഷെ ഇതില് പറയുന്നത് ഭഗവാൻ അർജുനനെ കളിയാക്കി പറയുന്ന പോലെയായിട്ടാണ് ഈ ശ്ലോകം പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ഋഷികേശൻ അർജുനന്റെ മനസ്സിൽ നടക്കുന്നതെല്ലാം ഭഗവാൻ അറിയാം. അർജുനൻ എന്താണ് ചെയ്യുന്നത്? ഋഷികേശനാണ് ഭഗവാൻ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവനും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്, എന്താണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് പ്രവർത്തിക്കാനാണ് പോണത് എന്നൊക്കെ ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ അർജുനന്റെ ആ മനസ്സ് ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇവിടെ പറയുന്നത് എന്താണ്, ഋഷികേശൻ എന്ന പദം ഭഗവാനെ പറഞ്ഞത് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ട്. അർജുനനെ സംബന്ധിച്ച് പാർത്ഥ എന്ന് പറയുന്നത് കുന്തി ദേവിയുടെ മകനായതുകൊണ്ട്, പൃഥ്വിയുടെ പുത്രനായതുകൊണ്ടാണ് ഇവിടെ പാർത്ഥ എന്ന് ആര് വിളിക്കുന്നത്? അർജുനനെ വിളിക്കുന്നത്. അപ്പൊ കുന്തിപുത്രൻ തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായത് കൊണ്ടാണ് താൻ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. അപ്പൊ താനിവിടെ തേരാളി പദം സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? വസുദേവരുടെ സഹോദരിയുടെ മകനായത് കൊണ്ട്, അതായത് കുന്തി ദേവിയുടെ മകനായത് കൊണ്ടാണ് ആ തേരാളി പദം സ്വീകരിച്ചതെന്ന് അർജുനനെ ഭഗവാൻ അറിയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഭഗവാൻ സൗഹൃദം പറഞ്ഞു, കുരുക്കളെ നോക്കൂ, പിതൃ സഹോദരി പുത്രൻ പൊരുതാതെ ഇരിക്കും എന്ന് കൃഷ്ണൻ പ്രതീക്ഷിച്ചില്ല. അവിടെ കുരുക്കളെ നോക്കൂ എന്നാണ് ഇവിടെ പറയണത്. കാരണം പിതൃ സഹോദരി പുത്രൻ പൊരുതാതെ ഇരിക്കുമെന്ന് കൃഷ്ണൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് അർജുനൻ ഇവിടെ പൊരുതാതെ നോക്കി നിൽക്കണം എന്നാണോ എന്നാണ് ചോദിക്കുന്നത് ഇവിടെ അർജുനൻ. പിതൃ സഹോദരിൽ നിന്ന് ഇത്തരമൊരു പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർവമായിട്ടുള്ള ഒരു പ്രവചനമാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്. തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനഥാ പിതാമഹാൻ ആചാര്യൻ മാതുലാൻ ഭാതൃ പുത്രാൻ പൗത്രാൻ സഖീൻ തഥാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരൂപയോരഭി. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. അപ്പൊ ആ യുദ്ധത്തില് ആരൊക്കെയാണ് കണ്ടത്? പിതൃതുല്യര്, പിതാമഹന്മാര്, ഗുരുജനങ്ങള്, ഭാര്യാപിതാക്കന്മാര്, സുഹൃത്തുക്കള്, മക്കള്, മാതുലന്മാര്, സഹോദരന്മാര്, ഇവരൊക്കെ അർജുനനായ യുദ്ധത്തില് വന്നിരിക്കുന്നതായിട്ട് കണ്ടു, എതിർ സൈന്യത്തില് കണ്ടു. അപ്പൊ ആരൊക്കെയാണ്? എല്ലാ ബന്ധുക്കൾ ഉണ്ടായിരുന്നു. ഭീഷ്മനെ പോലുള്ളവര്, സോമദത്തനെ പോലുള്ള മുത്തച്ഛന്മാര്, ദ്രോണാചാര്യര്, കൃപാചാര്യരെ പോലുള്ള ഗുരുജനങ്ങള്, ശല്യർ, ശകുനിയെ പോലുള്ള മാതുലന്മാര്, ദുര്യോധനാദികളായിട്ടുള്ള സഹോദരന്മാര്, ലക്ഷ്മണാദികളായിട്ടുള്ള പുത്രന്മാര്, അശ്വത്ഥമാവ് തുടങ്ങിയ സുഹൃത്തുക്കള്, കൃതമർമാവിനെ പോലുള്ള ഗുണകാംക്ഷികള്, ഇത്തരത്തിലുള്ള അനേകം സുഹൃത്തുക്കള് ആ യുദ്ധത്തിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അർജുനൻ കാണാണ്. അപ്പൊ അർജുനൻ കരുണാഭരിതനായിട്ട് ഇനി പറയാണ്, താൻ സമീക്ഷ്യസ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടോ വിഷീതന്നിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ അർജുനൻ ഇനി പറയാണ്. അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറയാണ്, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ ഇനി അർജുനൻ
ആ യുദ്ധഭൂമിയിൽ ഉള്ളവരെ കണ്ടിട്ടുള്ള അർജുനന്റെ പ്രതികരണമാണ് ഇനി നമ്മൾ കാണുന്നത്. ആ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ളവരെ കണ്ട് അർജുനന്റെ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ളവരെ കണ്ട് മുഖം വരളാനും അവയവങ്ങൾ തളരാനും തുടങ്ങി. ബന്ധുക്കളെ കണ്ടതിന് ശേഷം അർജുനന്റെ പ്രതികരണം, അർജുനന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. കാരണം അവിടെ എന്താണ്? അനുകമ്പയും സഹതാപവും. അർജുനൻ എന്താണ് സംഭവിക്കുന്നത്? അർജുനന്റെ അനുകമ്പ, സഹതാപം. കാരണം എന്താണ് ഇവിടെ പറയുന്നത്? അവർക്കെല്ലാം മരണം അടുത്തതോർത്ത്, ഇവർക്കൊക്കെ മരണം അടുത്തല്ലോ എന്ന് ഓർത്തിട്ട് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ്. അപ്പൊ ഇത് സത്യത്തില് അർജുനൻ അത് വന്നത് എന്തുകൊണ്ടാണ്? ദൗർബല്യം കൊണ്ടല്ല അത് വന്നത്, ആ മൃദുല ഹൃദയത്വം ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ്, മറ്റുള്ളവരോടുള്ള ഒരു മൃദുലമായിട്ടുള്ള ആ മനോഭാവം. അതുകൊണ്ടാണ് അർജുനനായ ഒരു പ്രയാസം വന്നത്. ഇവർക്കൊക്കെ മരണം അടുത്തല്ലോ എന്നുള്ളൊരു ചിന്തയാണ് ആരിൽ പോയത്? അർജുനന് പോയത്. അതുകൊണ്ടാണ് അർജുനന്റെ അവയവങ്ങൾ തളരാനും മുഖം വരളാനും തുടങ്ങിയത്. ഇത് ശുദ്ധ ഭക്തനിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. അവരുടെ സമരവീര്യം കണ്ട് അദ്ദേഹം അമ്പരന്നു എന്നാ പറയുന്നത്. ഇവരുടെ ഗുരുക്കളുടെ ആ സമരവീര്യം കണ്ട് അർജുനൻ അമ്പരന്നു. നിർവാച്യമായ ഭഗവത് ഭക്തിയുള്ള ഏതൊരാളിലും ദിവ്യന്മാർക്കും ദേവന്മാർക്കുമുള്ള സർവ്വഗുണങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഒരു ഭക്തനാണെങ്കിൽ എന്താണ്? ദൈവിക ഗുണങ്ങൾ മുഴുവൻ ആ ഭക്തനിൽ ഉണ്ടായിരിക്കും. അപ്പൊ ഇവിടെ അർജുനൻ ഇവരെ കണ്ടപ്പോ അർജുനന്റെ മുഖം വരളാനും അവയവങ്ങള് തളരാനും തുടങ്ങി എന്നാണ് പറയുന്നത്. ഭഗവാനില് വിശ്വാസമുള്ളവർക്ക് എല്ലാ ഗുണങ്ങളും, ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിരിക്കും എന്നും, അത് ഭക്തന്മാരായവർക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തന്മാരല്ലാത്തവർക്കാണ് ഈ പറഞ്ഞ ഭൗതികമായിട്ടുള്ള ഗുണങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നതും എല്ലാതും. ഭക്തന്മാർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഭൗതികമായ ഗുണങ്ങളിൽ, ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. ഭഗവാനോടായിരിക്കും ആർക്ക് ആസക്തി ഉണ്ടാകുന്നത്? ഭക്തന്മാർക്ക് ആസക്തി ഉണ്ടാകുന്നത്. വേപ ദുശ്ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്യക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. ഇവിടെ പറയുന്നത് ശരീരത്തിന് എന്ത് സംഭവിക്കാണ്? വിറയ്ക്കുന്നു, ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം ഉണ്ടാകുന്നു. ഗാണ്ഡീവം അത് കയ്യിൽ നിന്ന് വഴുതി വീഴുന്നു, തൊലിയാണെങ്കിലോ ചുട്ടുനീറുന്നു. അപ്പൊ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാവാനായിട്ട് തുടങ്ങി. ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ രണ്ട് തരത്തിലുണ്ടാകാം. ആധ്യാത്മികമായ ആനന്ദാനുഭൂതി കൊണ്ടുണ്ടാകും, ഭൗതിക സാഹചര്യങ്ങളിലുള്ള ഭയം കൊണ്ടുണ്ടാകും. ആധ്യാത്മികമായ ആനന്ദ അനുഭൂതി എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഒരിക്കലും ഭയം ഉണ്ടാവില്ല. ഭഗവാനോടുള്ള ആ ഭഗവാനെ ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ഭഗവാൻ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉണ്ടാവുക? ഒരു ആനന്ദാനുഭൂതി നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് സംഭവിക്കും? ശരീരത്തിന് വിറയ്ക്കാനും രോമാഞ്ചം ഉണ്ടാവാനും തുടങ്ങും. പിന്നെ ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളിലുള്ള ഭയം ഉണ്ടാകുമ്പോഴും നമുക്ക് എന്ത് സംഭവിക്കും? ഈ പറഞ്ഞ സംഭവം നമുക്കുണ്ടാവും. അപ്പൊ ഇത് രണ്ടും ഉണ്ടാകുന്നത്, ഈ രണ്ടും സംഭവിക്കും നമുക്ക് എങ്ങനെ? ശരീരം വിറയ്ക്കാനും രോമാഞ്ചം ഉണ്ടാവാനും തുടങ്ങും. ഒന്നിൽ ആനന്ദ അനുഭൂതി കൊണ്ടും, രണ്ടാമത്തത് പേടി കൊണ്ടും. പിന്നെ അർജുനന്റെ കയ്യിലിരിക്കുന്ന ഗാണ്ഡീവം അത് കയ്യിൽ നിന്ന് താഴെ വീണ് തൊലി ചുട്ട് നീറാനായിട്ട് തുടങ്ങി. ഇതൊക്കെ എന്തുകൊണ്ടാ സംഭവിക്കുന്നത്? ഭൗതികമായ ചിന്തകൾ കൊണ്ടാണ് അർജുനന് സംഭവിക്കുന്നത്. ജീവിതത്തിനെ കുറിച്ചുള്ള ഭൗതികമായ ചിന്തകൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആർക്ക് സംഭവിക്കുന്നത്? അർജുനന് സംഭവിക്കുന്നത്. ഭൗതികമായിട്ടുള്ള ആ ചിന്തകൾ മൂലമാണ് അർജുനന് ഇതെല്ലാം ഉണ്ടാകുന്നത്. നച്ചാ ശ്രേയോനു പശ്യാമി ശക്നോമി വസ്താതും പ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുന പറയാണ്, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എല്ലായിടവും കാണുന്നത്. എനിക്കിവിടെ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. എന്റെ മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങുന്നു. കൂടെ അർജുനന്റെ കാണുന്ന ലക്ഷണങ്ങളാണ് പറഞ്ഞത്. അർജുനൻ ചുറ്റും എങ്ങനെയാണ് സാധിക്കുന്നത്? ഉറച്ചു നിൽക്കാൻ അർജുനന് സാധിക്കുന്നില്ല. അർജുനനെ തന്നെ മറന്നു പോകുന്നു. മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങാണ്, തന്നെ തന്നെ മറന്നു പോകുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? മനോദൗർബല്യം കൊണ്ട്, ആ ഭൗതികമായ വിഷയങ്ങളിലുള്ള ആസക്തി കൊണ്ടാണ് അർജുനൻ ഇതൊക്കെ സംഭവിക്കുന്നത്. കാരണം അർജുനന്റെ മനസ്സിൽ ഇപ്പൊ എന്താണ്? തന്റെ ഗുരുവിനെ കുറിച്ച്, തന്റെ പിതാമഹന്മാരെ കുറിച്ച്, അവരെ പോലുള്ള
ഭാര്യ പിതാക്കന്മാർ കുറെ പേര് നമ്മൾ പറഞ്ഞില്ല, അങ്ങനെയുള്ളവരെ കുറിച്ചുള്ള ചിന്തയാണ് ആർക്ക് വരുന്നത്? ഇവിടെ അർജുനന് വരുന്നത്. അപ്പൊ മനോദൗർബല്യം കൊണ്ട്, ആ ഭൗതികമായ വിഷയങ്ങളിലുള്ള ആസക്തി കൊണ്ട് ആണ് അർജുനൻ എന്ത് സംഭവിക്കുന്നത്? അർജുനൻ ഈ പറഞ്ഞ പോലെ അർജുനൻ തന്നെ മറന്നു പോകുന്നതെല്ലാം അതുകൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് അർജുനൻ ചുറ്റും കാണുന്നത്. അപ്പൊ തനിക്ക് ഇത് ദുഃഖത്തിനാണ് വഴിവെക്കുക എന്നുള്ളത് ആര് മനസ്സിലാക്കാണ്? ഇവിടെ അർജുനൻ മനസ്സിലാക്കാണ്. കാരണം എല്ലാവരും ആരാണ്? തന്റെ ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്, ഇവരൊക്കെയാണ് ഈ യുദ്ധത്തിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനന് വളരെയധികം ഭയവും മാനസികമായിട്ടുള്ള വിപ്ലവം എല്ലാം ആർക്ക് അനുഭവിക്കാൻ? ഇവിടെ അർജുനൻ അനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെന്താ പറഞ്ഞ? നിമിത്താനി വിപരീതാനി, പ്രതീക്ഷകളെല്ലാം നിഷ്ഫലമാകുമ്പോൾ ഞാൻ എന്തിനിവിടെ നിൽക്കുന്നു എന്ന് ചിന്തിച്ചു പോകുന്നു. ഇവിടെ നിമിത്താനി ച പശ്യാമി. നിമിത്താനി എന്ന് വെച്ചാൽ എന്താണ്? നിമിത്താനി എന്ന് വെച്ചാല് ശുഭങ്ങളും ശകുനങ്ങളും അശുഭ ശകുനങ്ങളും, അതാണ് നിമിത്താനി എന്ന് വെച്ചാല് ശകുനങ്ങളാണ്. വിപരീതാനി എന്ന് വെച്ചാല് അപശകുനങ്ങളാണ്. അപ്പൊ പ്രതീക്ഷകളും പിന്നെ പ്രതീക്ഷകളെല്ലാം നിഷ്ഫലമാകുമ്പോൾ ഞാൻ എന്തിനിവിടെ നിൽക്കുന്നു എന്ന് ചിന്തിക്കുന്നു. അപ്പോൾ ഇവിടെ നിമിത്താനി എന്ന് പറഞ്ഞാല് ശകുനങ്ങളാണ് അർത്ഥാക്കുന്നത്. വിപരീതാനി എന്ന് പറഞ്ഞാല് അത് അപശകുനങ്ങള്. അപ്പൊ ഇവിടെ അർജുനൻ എന്ത് ചിന്തിക്കുകയാണ്? ഇവിടെ രണ്ടു തരത്തിൽ പറയാണ്. അർജുനൻ പ്രതീക്ഷകളെല്ലാം മാറിപ്പോകാണ്. അവിടെ എന്ത് സംഭവിക്കുന്ന പറഞ്ഞത്? ഒന്നും ഫലമില്ലാത്ത പോലെയായിട്ട് മാറും. ഇവിടെ പ്രതീക്ഷകളെല്ലാം നിഷ്ഫലമാകുമ്പോൾ ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഇവിടെ നിമിത്താനി വിപരീതാനി എന്നീ വാക്കുകൾ പറയുന്നത്. യുദ്ധരംഗത്തിൽ ഭാവി വിപത്തിനെ മാത്രം അർജുനൻ കണ്ടുള്ളൂ. ശത്രുക്കളെ ജയിച്ചാൽ പോലും തനിക്ക് എന്ത് സാധിക്കില്ല? തനിക്ക് സന്തോഷിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അവിടെ നിമിത്താനി വിപരീതാനി എന്ന വാക്കുകൾ പറഞ്ഞത്. അപ്പൊ അർജുനൻ ഇപ്പൊ ശത്രുക്കളെ ജയിച്ചു എന്ന് വിചാരിക്കും, അപ്പോഴും അർജുനൻ സന്തോഷിക്കാൻ സാധിക്കില്ല. ഒരു സൈഡിൽ എന്താണ്? അത് ശകുനമാണ്, യുദ്ധത്തിൽ ജയിച്ചു. മറ്റേ സൈഡിൽ നോക്കുമ്പോ എന്താണ്? ബന്ധുക്കളാണ് മുഴുവനും കൊല്ലപ്പെട്ടത്. അപ്പൊ അവിടെ എന്തായിട്ട് മാറി? അത് ശകുനവും അപശകുനമായിട്ടാണ് അർജുനൻ ചിന്തിക്കുന്നത്. അതാണ് നിമിത്താനി വിപരീതാനി എന്ന് പദം കൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത് കേട്ടോ. സ്വന്തം കാര്യത്തിലും എല്ലാവർക്കും എങ്ങനെയാണ്? സ്വന്തം കാര്യത്തിലും ക്ഷേമത്തിലുമാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് അനുഭവിക്കേണ്ടതായിട്ട് വരും? ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഭഗവാനിലാണ് നമുക്ക് ആസക്തി അല്ലെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിലോ നമുക്ക് യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇപ്പൊ ഭഗവാൻ ഇവിടെ കേശവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ ഇവിടെ കേശവ എന്നാണ് പറയുന്നത്. കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കേശവ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ആസുരീയങ്ങളായിട്ടുള്ള സംശയങ്ങളെ നശിപ്പിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ കേശവ എന്ന് പറയുന്നത്. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാനിവിടെ കേശവ എന്ന് പേര് വന്നത്. അപ്പൊ അർജുനന്റെ അനുകമ്പയുടെ ലക്ഷണങ്ങൾ പറയുന്നത് അർജുനന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു, ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം ഉണ്ടാകുന്നു, കയ്യിലിരിക്കുന്ന ഗാണ്ഡീവം അത് വഴുതി വീഴുന്നു, തൊലി ചുട്ടു നീറുന്നു. വികാര വിക്ഷോഭങ്ങൾ കൊണ്ട് കാല് ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയിലാണ്. ഹൃദയ ദൗർബല്യത്താൽ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അപ്പൊ എല്ലാവരും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ആർക്ക് കാണാൻ സാധിക്കുന്നത്? അർജുനന് കാണാനായിട്ട് സാധിക്കുന്നത്. ചുറ്റും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് അർജുനന് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതുവരെ നിർത്തല്ലേ നമുക്ക്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा माताजी. हरे कृष्ण माताजी. हरे कृष्णा. हरे कृष्णा. प्रणाम माताजी. हरे कृष्णा. കൃതവർമാവ് ആരാ? ആര് മാതാജി? പ്രഭു കൃതവർമാവ് ആരാ? വൃത്തവർമാവ് എന്ന് വെച്ചാൽ ഇതിൽ പറഞ്ഞതാണോ? ഏത് ശ്ലോകത്തില്? 26 26 ഭാവാർത്ഥത്തിലുണ്ട്. ഭാവാർത്ഥത്തില് കൃതവർമാവിനെ പോലെയുള്ള ഗുണകാംക്ഷികൾ. ഗുണകാംക്ഷികളാണ്. അപ്പൊ ഇവരുടെ ഗുണകാംക്ഷികളാണ്. കൃതവർമാവ് കറക്റ്റ് ആയിട്ട് ആരാണ്? ഒരു മിനിറ്റ്. ഇവരുടെ
ഇരുപത്താറ് ഭാവാർത്ഥത്തില് കൃതവർമ്മമായിരുന്നു. 26ന്റെ ഭാവാർത്ഥത്തിലാ രണ്ടാമത്തെ കൃതവർമ്മ ഭാവത്തിൽ എല്ലാ ഹിന്ദുക്കളെയും അർജുന പോർക്കളത്തിൽ കണ്ടു. സ്വപിതാവിൻ ഭൂരിശ്രവസിനെ പോലുള്ള മുത്തച്ഛന്മാര് ലാസ്റ്റ് വരി ഗുണകാംക്ഷികൾ കൃതവർമാവിനെ പോലുള്ള ഗുണകാംക്ഷി കൃതവർമ്മ കൃതവർമാവ് എനിക്ക് തോന്നുന്നത് ഇവരുടെ സേനയുടെ ഒരു നായകനാണ്. പന്ത്രണ്ടാന്റെ സുഹൃത്താണ്. യാദവ സേനയുടെ നേതാവായിട്ടാണ് പറയുന്നത് ഇവിടെ. ശക്തനായിട്ടുള്ള ഒരു നേതാവായിട്ടാണ് പറയുന്നത് കേട്ടോ യദുവംശത്തില്. ഒരു ഗുണകാംക്ഷിയായിട്ട് കണക്കാക്കാം. അതാണ് കൃതവർമാവ് ഒരു ഗുണകാംക്ഷിയാണ്. ഗുണകാംക്ഷിയായിട്ട്, അതായത് പാണ്ഡവ പക്ഷത്തായിരുന്നു. പക്ഷെ നാരായണി സേന, ഭഗവാന്റെ സേനയുണ്ടല്ലോ, ഭഗവാന്റെ സേന ആർക്ക് കൊടുത്തത്? കൗരവർക്കല്ലേ കൊടുക്കുന്നത്. അപ്പൊ ആ സേന നയിച്ചിരുന്നത് കൃതവർമാവാണ്. അപ്പൊ ഏത് പക്ഷത്തായി അയാള്? കുരുവംശത്തിലായി പോയി. നാരായണി സേന ആണല്ലോ ഭഗവാന്റെ സേന. ഭഗവാന്റെ സേനയുടെ നേതൃത്വം വഹിച്ചിരുന്നത് കൃതവർമാവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഗുണകാംക്ഷി എന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ എത്ര ശ്ലോകം എടുത്തു? നമ്മൾ 30 വരെ എടുത്തു അല്ലെ? 30 വരെ എടുക്കുമ്പോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കിട്ടും അതില് എന്തായാലും എനിക്ക് തോന്നുന്നു. അധ്യായം കഴിഞ്ഞിട്ട് കിട്ടിയാൽ മതിയോ? അപ്പൊ പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻസ് ഇല്ല. അത് മതി മാതാജി. ശ്ലോകം പഠിച്ചോളൂ. ഹരേ കൃഷ്ണ.